ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ചെറിയ പ്രാർത്ഥനയോട് കൂടി തന്നെ ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. നല്ലവനായ ഈശോയെ ഞങ്ങൾ ഞങ്ങളെ തന്നെ അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ മാലാഖമാരെ അയച്ച് ഞങ്ങളെ സംരക്ഷിക്കുന്നതിനും ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തക്ക സമയത്ത് തന്നെ അങ്ങ് നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ, അവിടുത്തെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സുരക്ഷിതരാണെന്ന് ഞങ്ങൾ അറിയുന്നു. എന്നും അവിടുത്തെ രക്ഷയുടെ പാതയിലൂടെ സഞ്ചരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ. 11-ാമത്തെ ചാപ്റ്ററാണ് അല്ലേ നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദ്ധാനം, ജീവന്റെ ആഘോഷം, അതിൻ്റെ 2-ാമത്തെ ഭാഗമാണ് നാം ഇന്ന് പഠിക്കാനായി പോകുന്നത്. യേശു മരിച്ചു. മരിച്ച ദിവസത്തെ നാം ദുഃഖവെള്ളി എന്ന് പറയും. തൊട്ടടുത്ത ദിവസം വലിയ ശനിയാണ്. അതിൻ്റെ അടുത്ത് വരുന്ന ഞായറാഴ്ചയാണ് ഈസ്റ്റർ അല്ലേ. ഈസ്റ്ററിനാണ് യേശു ഉദ്ധാനം ചെയ്തത്. ഈശോ ഉദ്ധാനം ചെയ്യുമെന്ന് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശിഷ്യന്മാർക്കത് ഉൾക്കൊള്ളാനായി കഴിഞ്ഞിരുന്നില്ല. ശിഷ്യന്മാർ വിചാരിച്ചിരുന്നത് ഈശോ ഈ ലോകത്താണ് തൻ്റെ രാജ്യം സ്ഥാപിക്കാനായി വരുന്നതെന്ന്. സ്വർഗരാജ്യം എന്നൊരു കോൺസെപ്റ്റ് ശിഷ്യന്മാർക്കില്ലായിരുന്നു. അവർ സാധാരണ രാജാക്കന്മാരെ പോലെ യുദ്ധം ചെയ്യുകയും ജനങ്ങളെ ഭരിക്കുകയും അധികാരമുള്ള ഒരു രാജാവിനെയാണ് ശിഷ്യന്മാർ പ്രതീക്ഷിച്ചിരുന്നത്. ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. അവർക്കെന്ത് ചെയ്യണം എന്നറിയാതെ അവർക്ക് ഭയമായി. ഇനി യഹൂദർ ഈശോയെ കൊന്നതുപോലെ ഞങ്ങളെയും കൊല്ലുമോ? ഞങ്ങൾക്കും ഈ പീഡകളെല്ലാം സഹിക്കേണ്ടി വരുമോ? അങ്ങനെ ശിഷ്യന്മാർക്ക് പേടിയായി. അവർ ഒളിച്ചിരിക്കുകയായിരുന്നു. യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ പോലും യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. എന്തിനേറെ പറയുന്നു, യേശുവിനെ ഒത്തിരി സ്നേഹിച്ചതാണ് മഗ്ദലനം പറയും അല്ലേ. കൂടെ കുരിശിൻ ചുവട്ടിൽ അമ്മ മാതാവിനോടൊപ്പം ഉണ്ടായിരുന്നു. അതിരാവിലെ ഞായറാഴ്ച എഴുന്നേറ്റ് വരുവാണ്. എന്തിനു വേണ്ടിയാണ് വരുന്നത്? യേശുവിൻ്റെ കല്ലറയിൽ സുഗന്ധദ്രവ്യങ്ങൾ വയ്ക്കുവാനായിട്ട്. അപ്പോഴും മഗ്ദലനം അറിയാൻ വിചാരിക്കുന്നില്ല യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന്. യേശുവിൻ്റെ ശവശരീരം പ്രതീക്ഷിച്ചുകൊണ്ടാണ് മഗ്ദലന മറിയം കല്ലറയിലേക്ക് കടക്കുന്നത്. കല്ലറയിൽ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. അപ്പോൾ ഒരിക്കൽ പോലും മഗ്ദലന മറിയം വിചാരിച്ചില്ല യേശു ഉയർത്തെഴുന്നേറ്റ് കാണുമെന്ന് അല്ലേ. തിരികെ ഓടുവാണ്. ഓടിയിട്ട് ശിഷ്യന്മാരെ അറിയിച്ചു യേശുവിൻ്റെ ശരീരം അവിടെയില്ല, ആരോ എടുത്തുകൊണ്ടുപോയി എന്ന്. ശരിയല്ലേ, മഗ്ദലന മറിയം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും ആ കല്ലറയുടെ പുറത്തിരുന്ന് കരയുവാണ്. യേശു തൊട്ടടുത്ത് വന്ന് എന്തിനാ കരയുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും യേശുവിനെ തിരിച്ചറിയുന്നില്ല. പേര് വിളിച്ചപ്പോൾ മാത്രമാണ് മഗ്ദലന മറിയം തിരിച്ചറിഞ്ഞത്. ഈ സംഭവം മഗ്ദലന മറിയം ശിഷ്യന്മാരോട് പറഞ്ഞു. അവർക്കത് ഉൾക്കൊള്ളാനായി കഴിഞ്ഞില്ല. പക്ഷെ യേശുവിൻ്റെ ശത്രുക്കൾ അങ്ങനെയായിരുന്നു. യേശുവിനെ വെറുത്തിരുന്ന, യേശുവിൻ്റെ ഉപദേശങ്ങൾ പൊള്ളത്തരമാണെന്ന് പറഞ്ഞിരുന്ന ശത്രുക്കൾ, അവർക്ക് ഒരു സംശയമുണ്ടായിരുന്നു യേശു ഉയർത്തെഴുന്നേൽക്കുമോ എന്ന്. യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഭയമുള്ളത് കൊണ്ട് മാത്രമാണ് അവർ യേശുവിൻ്റെ കല്ലറയ്ക്ക് കൂട്ടും താഴുമിട്ട് അടച്ചത്, കല്ലറയ്ക്ക് ശക്തമായൊരു കാവൽ ഏർപ്പെടുത്തിയത്. യേശു ഇതിനെല്ലാം അതിജീവിച്ച് അല്ലേ താഴും കൂട്ടുമിട്ട കല്ലറയുടെ വാതിൽ പൊളിച്ച് ഈ ശക്തരായ കാവൽക്കാരെ, ഏറ്റവും ശക്തമായ പടയാളികളുള്ളതാണ്, ഏറ്റവും ശക്തമായ ഭരണകൂടമാണ് റോമൻ ഭരണകൂടമെന്ന് പറയുന്നത്, അവരുടെ കാവൽപ്പടക്കാരെ എല്ലാം എതിർത്തുകൊണ്ട് യേശു എന്ത് ചെയ്തു? ഉയർത്തെഴുന്നേൽക്കുന്നു. അപ്പോൾ യേശു ഉയർത്തെഴുന്നേൽക്കുന്നു എന്നതൊരു സത്യമാണ്. ആ സത്യത്തെ ഉൾക്കൊള്ളാൻ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാരും യേശുവിനെ സ്നേഹിച്ചിരുന്ന ജനങ്ങളും വളരെ പതുക്കെ പതുക്കെയാണ് ഉൾക്കൊണ്ടത്. അമ്മാവോസിലേക്ക് പോയിരുന്ന 2 ശിഷ്യന്മാർ, അവരുടെ വഴി അവരുടെ കൂടെ യേശുവും നടക്കാനായി തുടങ്ങുന്നു. യേശു അവർക്ക് വചനം വിചിതനം ചെയ്തു കൊടുക്കുന്നു. അവർക്ക് ഒത്തിരി കാര്യങ്ങൾ യേശു പറയുന്നു. യേശു അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനായിരിക്കുന്നു. എന്നിട്ട് അവർക്ക് ഒരപ്പം എടുത്ത് വിഭജിച്ചു കൊടുത്തു. അപ്പം വിഭജിച്ച് കൊടുത്തപ്പോഴാണ് ആ ശിഷ്യന്മാർക്ക് മനസ്സിലായത്, ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഈശോയാണെന്ന്.
ഈശോയാണ് ഞങ്ങളുടെ കൂടെയുള്ളതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഈ ശിഷ്യന്മാർക്ക് അവരുടെ നിരാശയും ദുഃഖവും എല്ലാം പോയി. നിരാശയും ദുഃഖവും പോയപ്പോൾ അവർക്ക് ഉയർത്തെഴുന്നേറ്റ് ഈശോയെ ഉൾക്കൊള്ളാൻ കഴിയുന്നു, ഈശോയുടെ സ്നേഹം തിരിച്ചറിയാനായിട്ട് കഴിയുന്നു. ഇതുപോലെയാണ് നമ്മൾ ദുഃഖത്തിലും നിരാശയിലുമായിരിക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. നാം വ്യാകുലപ്പെടുന്ന പ്രശ്നത്തിൻ്റെ ഉത്തരം തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഇവിടെ ഉണ്ടാവും. നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ? കാരണം നമ്മുടെ ഉള്ളം നിറയെ ദുഃഖമാണ്, നമുക്ക് നിരാശയാണ്. എപ്പോഴാണോ ദുഃഖത്തിൻ്റെ മറ നീക്കി നാം പുറത്തു വരുന്നത്, നിരാശയുടെ പടികുഴിയിൽ നിന്ന് നാം ഉയർത്തെഴുന്നേൽക്കുന്നത്, അപ്പോൾ മാത്രമേ കാര്യങ്ങളെ ശരിയായി വിവേചിച്ചറിയാനും ശരിയായ ദൃഷ്ടിയിലൂടെ നമുക്ക് ഈ ലോകത്തെ കാണുവാനും സാധിക്കുകയുള്ളൂ. നമുക്കെപ്പോഴും പരാതിയാണല്ലേ, നമുക്കതില്ല, ഇതില്ല, നമുക്ക് കുറവുകളാണ്, എനിക്ക് ഇന്ന കഴിവില്ല. നമുക്കെപ്പോഴും ആ കുറവുകളെക്കുറിച്ച് നമുക്കെല്ലാത്തതിനെ ഓർത്താണ് നമുക്ക് ദുഃഖം. എപ്പോഴാണോ ഈ ദുഃഖം നാം മാറുന്നത്, ഈ ദുഃഖത്തെ നമുക്ക് മറികടക്കാനായി പറ്റുന്നത്, അപ്പോൾ തൊട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നേരായി മാറും. ഒരിക്കലും ദുഃഖിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു കാര്യവും ശരിയായി നടക്കുകയില്ല. ഈശോ ഈ ശിഷ്യന്മാരോട് എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ ലോകം മുഴുവനും പോയി സുവിശേഷം പ്രസംഗിക്കുമെന്നാണ്. ഈ ലോകത്തോട് മുഴുവൻ സുവിശേഷം പ്രസംഗിക്കാനാണ് പറഞ്ഞത്. മനുഷ്യരോട് മാത്രമാണെന്ന് പറഞ്ഞു? അങ്ങനെ ഈശോ പറയുന്നില്ല അല്ലേ. ഈശോ നൽകുന്ന രക്ഷ ഈ ഭൂമിയിലെ സർവ ജീവജാലങ്ങൾക്കും ഉള്ളതാണ്. അതുകൊണ്ടാണ് ഈശോ പ്രത്യേകമായി പറഞ്ഞത് ഈ സർവ ജീവജാലങ്ങളോടും പോയി നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കുവാനെന്നും. ഈശോ പ്രകൃതിയെ മാറ്റി നിർത്തിയില്ല, പക്ഷികളെയും മൃഗങ്ങളെയും ഒന്നും മാറ്റി നിർത്തിയില്ല. മനുഷ്യര് രക്ഷപ്പെടുന്നതിനോടൊപ്പം സർവ ചരാചരങ്ങളും രക്ഷപ്പെടണമെന്ന് ആർക്ക് നിർബന്ധമുണ്ടായിരുന്നു? ഈശോയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. നാം എപ്പോഴും നമ്മുടെ സുഖം മാത്രമേ നാം അന്വേഷിക്കാറുള്ളല്ലേ. നമുക്ക് ചുറ്റുമുള്ള പക്ഷികളുടെയും മൃഗങ്ങളുടെയും പ്രകൃതിയുടെയും കാര്യമൊക്കെ നാം ലാഘവത്തോടെ കാണും. അതുകൊണ്ടാണല്ലോ നാം പ്ലാസ്റ്റിക് പുറത്തിട്ട് കത്തിക്കുന്നതും അല്ലെ, ചപ്പുചവറുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും, പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിൽ ഓരോ നമ്മൾ പ്രവർത്തിക്കുന്നതും അല്ലേ, മരങ്ങൾ ഒത്തിരി വെട്ടിമുറിക്കുന്നതും എല്ലാം നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്ത കൊണ്ടാണ്. എപ്പോഴാണോ നാം നമ്മളെപ്പോലെ തന്നെ പ്രകൃതിയെയും പക്ഷികളെയും മനുഷ്യരെയും നമുക്ക് സ്നേഹിക്കാനായി കഴിയുന്നത്, അപ്പോൾ തൊട്ട് ഉദ്ധാനം ചെയ്ത ഈശോ നമ്മുടെ ഉള്ളിൽ ജനിക്കുവാണ്, നമ്മുടെ ഉള്ളിലും ഈശോ ഉയർത്തെഴുന്നേൽക്കുവാണ് ചെയ്യുന്നത്. നാം രക്ഷപ്പെടുന്നതിനോടൊപ്പം നമുക്ക് ചുറ്റുമുള്ള സർവ്വ ചരാചരങ്ങളും അവരിലും ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഉണ്ടാകണമെന്ന് ആരാഗ്രഹിക്കുന്നു? ഈശോ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ ഒരു ഒട്ടക കുഞ്ഞ് തൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മേ, എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ വലിയൊരു കൂനുള്ളത്? നമ്മൾ ഈ ഒട്ടകങ്ങളെ കാണുമ്പോൾ എന്താ, എല്ലാ ഒട്ടകങ്ങൾക്കും വലിയൊരു ഹമ്പുണ്ട് അല്ലേ, മുതുകത്ത് വലിയൊരു കൂനുണ്ട്. അപ്പോൾ ഈ അമ്മ പറഞ്ഞു, അത് കുഞ്ഞെ, നാം മരുഭൂമിയിലൂടെയല്ലേ പോകേണ്ടത്, നമ്മുടെ ജീവിതം മരുഭൂമിയിലല്ലേ, മരുഭൂമിയിൽ ഭക്ഷണവും വെള്ളവും ഒക്കെ കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഈ ഭക്ഷണവും വെള്ളവും മുഴുവൻ ശേഖരിക്കാൻ വേണ്ടിയാണ് നമുക്ക് ഈ വലിയ ഹമ്പുള്ളത്, ഈ വലിയ കൂനുള്ളതെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞ് വീണ്ടും ചോദിച്ചു, അമ്മേ അമ്മേ, എന്തുകൊണ്ടാണ് നമുക്ക് ഈ നീണ്ട കാലുകളുള്ളതെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ, നാം മരുഭൂമിയിലൂടെയല്ലേ നടക്കേണ്ടത്, ദീർഘദൂര യാത്രയ്ക്ക് നമ്മുടെ യാത്ര അനായാസമാക്കാൻ വേണ്ടിയിട്ടാണ്. യാതൊരു പ്രയാസവുമില്ലാതെ ആ മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന മേലിൽ കൂടെ ആ മണൽത്തരികളിലൂടെ നടക്കാൻ വേണ്ടിയാണ് നമുക്ക് ഈ നീണ്ട കാലുകൾ ദൈവം നൽകിയതെന്ന്. വീണ്ടും ഈ കുഞ്ഞു ചോദിച്ചു, അമ്മേ അമ്മേ, നമുക്ക് എന്തുകൊണ്ടാണ് ഇത്രയും വലിയ കൺപീലികളുള്ളതെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, നാം മരുഭൂമിയിലൂടെ നടക്കുമ്പോഴേ പൊടിക്കാറ്റടിക്കില്ലേ, അതിൽ നിന്ന് നമ്മുടെ കണ്ണിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ കൺപോളകളും കൺപീലികളും ഒന്നും. അപ്പോൾ വീണ്ടും ഈ കുഞ്ഞു ചോദിച്ചു, അമ്മേ, ഒക്കെ ഈ മരുഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയുള്ള എല്ലാം നമുക്ക് ദൈവം തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അമ്മേ നമ്മൾ ഈ മൃഗശാലയിൽ കഴിയുന്നതെന്ന്. ഇതുപോലെയാണ് മക്കളെ നമ്മൾ ഓരോരുത്തരും, നമുക്ക് ഈ ഭൂമിയിൽ സുഖമായി സന്തോഷമായി ജീവിക്കാൻ വേണ്ടിയതെല്ലാം നമുക്ക് ഈ ദൈവം തന്നിട്ടുണ്ട്. പക്ഷേ നാം
ഈ ഒട്ടക കുഞ്ഞും ഒട്ടക അമ്മയും ഈ മൃഗശാലയിലെ കൂട്ടിൻ്റെ അകത്തായി ഇരിക്കുന്നത് പോലെ നമ്മളും നമുക്ക് ചുറ്റും ഒരു കൂട് കെട്ടിയിരിക്കുവാണ്. അതുകൊണ്ടാണ് ഈ കൂട്ടിൻ്റെ പുറത്ത് നമുക്ക് കടക്കാനേ സാധിക്കാത്തത്. എന്നെ കൊണ്ട് കൊള്ളില്ല, എനിക്കൊരു കഴിവില്ല എന്ന് നമുക്ക് സ്വയം തോന്നിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ, ഒന്നുകിൽ വീട്ടിലുള്ളവരോ സുഹൃത്തുക്കളോ അധ്യാപകരോ ആരെങ്കിലും നമ്മോട് പറഞ്ഞിട്ടുണ്ടാവും, ആ എന്തൊരു മണ്ടൻ, ഈ നീ ഒരു മണ്ടനാണല്ലോടാ, നിന്നെ കൊണ്ടൊന്നിനും കൊള്ളൂല്ലോടാ. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വയം എന്ത് ചെയ്യുവാണ്? നമുക്ക് ചുറ്റും ഒരു കൂട് കെട്ടുവാണ്. എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഓരോ കമ്പിവേലികൾ നമ്മൾ ചുറ്റും സൃഷ്ടിക്കുവാണ്. എപ്പോഴാണോ ഈ കമ്പിവേലികൾ പൊളിച്ച് നമുക്ക് പുറത്തു വരാൻ കഴിയുന്നത്, അപ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉന്നതിയിലോട്ട് എത്താനായി സാധിക്കുക. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണുള്ളത്. ഒരു പൂന്തോട്ടത്തിൽ എല്ലാ പൂക്കളും ഒരുപോലെയാണെങ്കിൽ ഭംഗിയുണ്ടാവുമോ? നമുക്ക് ചുറ്റും ഒരേ തരത്തിലുള്ള മൃഗങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ചുറ്റും റോസ് മാത്രമേ ഉള്ളൂ, വേറെ പൂക്കളൊന്നുമില്ല. കുറച്ച് ആദ്യം കാണുമ്പോൾ രസമായിരിക്കും, പിന്നെ ബോറടിക്കും അല്ലേ. നമുക്ക് ചുറ്റും പൂച്ച മാത്രമേ ഉള്ളൂ, വേറെ മൃഗങ്ങളൊന്നുമില്ല, ഒരു രസം കാണുമോ? ഇല്ല. അതുപോലെ തന്നെയാണ്, ഒരിക്കലും ഒരേപോലെയുള്ള മനുഷ്യർ ചുറ്റും ഉണ്ടെങ്കിൽ അതിനൊരു ഗുണമോ ഒന്നും ഉണ്ടാവില്ല. എല്ലാ വൈവിധ്യങ്ങളുമുള്ള, പല ഗുണങ്ങളുള്ള, പല കഴിവുകളുള്ള മനുഷ്യരുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകത്തിന് മുന്നോട്ട് ചരിക്കാനായി പറ്റത്തുള്ളൂ. അത് അറിയാവുന്നത് കൊണ്ടാണ് ദൈവം തമ്പുരാൻ ഓരോരുത്തർക്കും ഓരോ കഴിവ് നൽകിയിരിക്കുന്നത് അല്ലേ. നമ്മുടെ കഴിവുകൾ നാം തിരിച്ചറിയുക, അതിൽ വളരാനാണ് ശ്രമിക്കണം. ഈശോ കല്ലറയിൽ നിന്ന് ആ കല്ല് മാറ്റി ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ചിരിക്കുന്ന ആ കമ്പിവേലികൾ പൊളിച്ചു മാറ്റി നമുക്കും ഉയർത്തെഴുന്നേൽക്കാം. ഈശോ ലക്ഷ്യമാക്കുന്ന ആ സ്നേഹം, ആ സന്തോഷം നമുക്കും കൈവരിക്കാനായി ശ്രമിക്കാം. താങ്ക് യു.